രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. हरे कृष्ण. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും L3 ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കൺ മാംഗ്ലൂരിൽ നിന്നുള്ള ലെവൽ 3യിലേക്ക് നിങ്ങൾ എല്ലാവരും വന്നിരിക്കണു അല്ലേ. ലെവൽ 3 3 ബുക്സ് ആണ് പഠിക്കാനുള്ളത്, നിങ്ങൾക്കറിയാം. അപ്പൊ അതിലെ ഉപദേശാമൃതം അതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ടെക്സ്റ്റ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. എല്ലാവരും വീഡിയോ ഒക്കെ ഓൺ ചെയ്തിരിക്കൂ, അപ്പോഴാണ് നമുക്ക് കാണണ്ടേ തമ്മില്. നിങ്ങളെയൊക്കെ കുറെ കാലമായിട്ട് ഞാൻ മിസ് ചെയ്തില്ലേ. അതെ, ഞങ്ങളും മിസ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് എന്താ പിന്നെ വീഡിയോ ഒന്നും ഓണാക്കാത്ത? ഓണാക്കി. ഹരേ കൃഷ്ണ. നമ്മൾക്ക് തുടങ്ങാം. ഉപദേശാമൃതം നമുക്കറിയാം, ഒരു ചെറിയ ബുക്കാണ് അല്ലെ, ചെറിയൊരു ഗ്രന്ഥാണ്. 11 ശ്ലോകങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇപ്പൊ ഭക്തി മാർഗത്തില് സഞ്ചരിക്കുന്നവർക്ക് ഉന്നതിയിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. ഭക്തി സാധന 9 സ്റ്റേജ് ഉണ്ട് നമുക്കറിയാം. ശ്രദ്ധ, സാധുസംഗ എന്ന് തുടങ്ങിയിട്ട് അല്ലെ, പ്രേമഭക്തിയിൽ എത്തണവരെ. അപ്പൊ ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ചെറിയ പുസ്തകമാണ് ഈ ഉപദേശാമൃതം. നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് ഇംഗ്ലീഷിൽ അതിന് പേര് പറയും. സന്ധ്യ മാതാജി
ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. സന്ധ്യ മനോജ്. ഇവിടെ ഹാൻഡ് റൈസ് ചെയ്യോ? ഹരേ കൃഷ്ണ മാതാജി, മാതാജി. പിന്നെ ഈ പ്രീതി മാതാജിനെയും ഒന്നാക്കണം. മാതാജി നമ്മുടെ ക്ലാസ്സിലുള്ളതാണ്. അഡ്മിനായിട്ട് സേവ ചെയ്യാന്ന് പറഞ്ഞു. മാതാജിക്ക് ഹോസ്റ്റിന്റെ ഒക്കെ ഒന്ന് നോക്കാലോ. അതെ, ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. പ്രീതി മാതാജി ഒന്ന് റിയാക്ഷനിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ. റിയാക്ഷൻസ് എഴുതിയെടുത്ത കൊടുത്തു കഴിഞ്ഞാല് ഹാൻഡ് റൈസ് കാണും. അവിടെ റേസ് ഹാൻഡ് എന്ന് കാണും. പ്രീതി ശങ്കർ എന്നാണ് മാതാജി പേര്. ഞാൻ നോക്കട്ടെ. കിട്ടി ഇതാ കിട്ടി. മാതാജി ഇട്ടിട്ടുണ്ട്, മറ്റേ ഒരു ഇതിട്ടിട്ടുണ്ട്, ഒരു റിയാക്ഷൻ. ഹരേ കൃഷ്ണ. അപ്പോ ചെറിയൊരു ഗ്രന്ഥാണ്, നമുക്കറിയാം. മഹത്വപൂർണമായിട്ടുള്ള ഒരു കാൽവെപ്പ് തന്നെയാണ് ഈ കൊച്ചു പുസ്തകം പഠിക്കുക എന്നുള്ളത്. ശ്രീല രൂപ ഗോസ്വാമി രചിച്ച ഈ ഗ്രന്ഥത്തിന് ശ്രീല പ്രഭുപാദാണ് വിവർത്തനം നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ഇപ്പൊ പഠിക്കാൻ സാധിക്കുന്നത്. ഹിന്ദി അല്ലെങ്കിൽ സംസ്കൃതമൊക്കെ അറിയുന്നവർക്ക് ഉപദേശാമൃതം എന്നതിന്റെ അർത്ഥം എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റും. ഉപദേശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, പറഞ്ഞു കൊടുക്കുക, ശിക്ഷ എന്ന് പറയും. അമൃതം നമുക്ക് അറിയാം, രസമയവും ആനന്ദവുമായിട്ടുള്ള അമൃതം. വ്യക്തി ജീവിതത്തിലെ അമൃത സമാനമാണ് ഈ ഉപദേശങ്ങള്. അതാ ഇതിന് ഉപദേശാമൃതം എന്ന് പേര്. ഭക്തിയോഗ മാർഗത്തിൽ മുന്നേറുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു ഗ്രന്ഥാണിത്. ഇത്രയും പ്രാധാന്യമുള്ള ഈ ഗ്രന്ഥം, നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന ഗ്രന്ഥം ആദ്യം അച്ചടിക്കുമ്പോൾ ശ്രീല പ്രഭുപാദ് പറഞ്ഞു ഇതിന്റെ 1,00,000 കോപ്പികൾ അടിക്കണം എന്ന്. ഇപ്പൊ ഭക്തര് ചോദിച്ചു, ഡിവോട്ടീസ് ചോദിച്ചു, എന്തിനാണ് ഇത്രയും, ഇത് ഭക്തർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ എന്ന്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഇത് ഭക്തർക്കുള്ളത് തന്നെ തീർച്ചയാണ്, എങ്കിലും ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഇത് പ്രയോജനപ്പെടും. വേദത്തിലെ നീതിശാസ്ത്ര തുല്യമാണ് ഈ ഗ്രന്ഥം എന്നാണ്. വിദുരനീതി, ചാണക്യനീതി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, പലതും ഉണ്ട് അങ്ങനെ. നീതിശാസ്ത്രത്തിലുള്ള പലതും തന്നെ ഈ ഉപദേശാമൃതവുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കുന്നവയാ. ഇതില് ഭക്തി ജീവിതത്തിലെ പുരോഗതി കൈവരിക്കാനുള്ള മാർഗങ്ങൾ ഇതിലുണ്ട്. എല്ലാത്തരം ഭക്തർക്കും വേണ്ടിയിട്ട് അത് ഉപയോഗപ്രദമാണ്. ഭക്തി മാർഗത്തിലെ തുടക്കക്കാരാണെങ്കിലും അന്തിമ ഘട്ടത്തിലുള്ളവര്, കുറെ പുരോഗമിച്ചവരാണെന്നുണ്ടെങ്കിലും ഒക്കെ അവർക്കൊക്കെയും ഇത് പ്രയോജനം ചെയ്യുന്നതാണ്. ഒരു ഭക്തന് ഇതിലെ 11 ശ്ലോകങ്ങളും മനസ്സിലാക്കാനും മനഃപ്പാഠമാക്കാനും ഒക്കെ സാധിച്ചാല് വളരെ നല്ലതാണ്. എന്നും അധ്യയനം ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. സുന്ദര ശ്ലോകങ്ങളാണ് രൂപ ഗോസ്വാമി രചിച്ചത്. പാടുമ്പോൾ ആനന്ദം നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ഈ ഭക്തിയെ കുറിച്ച് എന്തൊക്കെ അറിയണോ അതെല്ലാം ഇതിലുണ്ട്. ഒപ്പം ലൗകിക ജീവിതത്തില് എങ്ങനെ ഭക്തി ചെയ്യാം എന്നും ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീത, ഈശോപനിഷത്ത്, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് സിദ്ധാന്തങ്ങളാ പഠിപ്പിക്കുന്നത്. ഭഗവാൻ ആരാണ് അല്ലെ, ജീവാത്മാവ് ആരാണ്, ഭൗതിക പ്രകൃതി എന്താണ്, ജീവനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നെല്ലാം അവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഭക്തി എങ്ങനെ ചെയ്യാം എന്നറിയുന്നത് അതിന് അഭിധേയ ജ്ഞാനം എന്നാ പറയാ. അതാ ഇവിടെ ഈ ഗ്രന്ഥത്തിൽ ഉണ്ടാവണത്. നമ്മൾ അവിടെ പഠിച്ചു 6:47 ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേയുക്തതമോ മതാ എന്ന്. പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ നിലകൊള്ളുകയും അതുപോലെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഉത്തമ യോഗി എന്നുള്ളത് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോ ഒരു ഭക്തിയോഗിയുടെ ദൈനംദിന ജീവിതം അല്ലെങ്കിൽ ഒരു സാധകന്റെ ദൈനംദിന ജീവിതം എങ്ങനെ വേണം എന്ന് നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. പ്രാക്ടിക്കൽ നോളജ് ആണ് ഇവിടെ തരുന്നത്. രൂപ ഗോസ്വാമി ഈ ഗ്രന്ഥത്തില് വളരെ വിശദമായിട്ട് ആഴത്തിലാണ് ഉള്ള വിഷയമാണ് ഇതൊക്കെ ഇവിടെ വിവരിക്കുന്നത്, ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ലോകത്തിലിപ്പോ
എത്രയോ ഗ്രന്ഥകാരന്മാരുണ്ട് അല്ലേ, കണക്കില്ല, അത്രയ്ക്കുണ്ട്. അപ്പോ ഓരോ വ്യക്തിയുടെയും വ്യക്തി ജീവിതം നമുക്ക് അറിയണം എന്നുണ്ടാവും അല്ലേ. ആ രചന ആരാണ് നടത്തിയത്, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം എങ്ങനെയാണ് എന്നൊക്കെ, പൂർവ്വ ചരിത്രം ഒക്കെ അറിയണം എന്നുണ്ടാവും. ചില പേരെങ്ങനെയാ എഴുതുന്ന ആ കാര്യങ്ങളൊന്നുമല്ല അവര് പ്രവർത്തിക്കുന്നുണ്ടാവുക. പ്രവൃത്തി മറ്റൊന്നായിരിക്കും അല്ലെ. ഇപ്പൊ നീതിശാസ്ത്രത്തിൽ അതിനെ പറയാണ് മനസ്തന്യാത് വജസ്തന്യാത് കർമ്മണ്യന്യാത് ദുരാത്മന. മനസ്തേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന എന്ന്. ഇപ്പൊ ദുരാത്മാക്കളുണ്ട് അല്ലെ, അവരുടെ മനസ്സ് ഒന്നാ ചിന്തിക്കണേ, വാക്കുകൾ വേറൊന്നാ, എന്നാ പ്രവൃത്തിയോ അത് മറ്റൊന്നായിട്ടിരിക്കും. അങ്ങനെയുള്ളവര് ദുരാത്മാക്കൾ എന്നാ പറയാ. എന്നാ മനസ്യേകം വജസ്യേകം കർമ്മണ്യേകം മഹാത്മന എന്നാണ്. അവര് മനസ്സിൽ എന്താണോ അത് തന്നെ വാക്കുകളായിട്ട് അതേപോലെ തന്നെ പ്രവൃത്തികൾ ഉണ്ടാവുക. അങ്ങനെയാണ് മഹാത്മാക്കള്. അപ്പോ ഇവിടെ ഉപദേശാമൃതത്തില് എന്താണോ പറയണത് അത് ജീവിതത്തിൽ ആചരിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീല രൂപ ഗോസ്വാമി. ഇതാണ് ഇത് പഠിച്ചാലുള്ള നമ്മളുടെ ലാഭം. അപ്പൊ സ്വയം അനുഭവിച്ചറിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാ. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ മഹനീയമായിട്ടുള്ള ഒരു ഗുരു, പ്രധാനപ്പെട്ട ഒരു ഗുരുവാണ്. വൈഷ്ണവ സമ്പ്രദായങ്ങൾ അനവധിയുണ്ട്, നമുക്കറിയാം. 4 പ്രമുഖമായതുണ്ട്. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, അതിലാണ് ഇസ്കോൺ ഒക്കെ വരുന്നത്. ശ്രീ സമ്പ്രദായം ഉണ്ട്, കുമാര സമ്പ്രദായം ഉണ്ട്, രുദ്ര സമ്പ്രദായം ഉണ്ട്, പ്രധാനമായിട്ട് 4. അപ്പൊ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിന്റെ ആചാര്യൻ മധ്വാചാര്യനാണ്. പിന്നെ ആ പരമ്പരയിൽ ചൈതന്യ മഹാപ്രഭു വന്നു. ശ്രീ സമ്പ്രദായത്തിന്റെ ആചാര്യൻ രാമാനുജാചാര്യാണ്. കുമാര സമ്പ്രദായത്തിന്റെ ആചാര്യൻ നിംബാർക്ക് ആചാര്യനാണ്. രുദ്ര സമ്പ്രദായത്തിന്റെ ആചാര്യൻ വിഷ്ണു സ്വാമിയാണ്. ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തില് പ്രധാനികളായിട്ട് 6 ഗോസ്വാമിമാര് പ്രധാനികളുണ്ട്. ആർക്കറിയാ 6 ഗോസ്വാമിമാരുടെ പേര്? സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. പുതിയ പേര് പഠിച്ചു വെക്കണം, പുതിയ ആളുകളെല്ലാം പഠിച്ചു വെക്കണം കേട്ടോ. വേറെ ക്ലാസ്സിൽ, വലിയ ക്ലാസ്സിലുള്ളവർ ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല. പുതിയ കുട്ടികൾ, പുതിയവരാണ് ഉത്തരങ്ങൾ പറയേണ്ടത്. അപ്പോ അവർക്ക് ഇപ്പൊ പറഞ്ഞതുപോലെ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി. രൂപ ഗോസ്വാമിയുടെ മൂത്ത ജ്യേഷ്ഠ സഹോദരനാണ് സനാതന ഗോസ്വാമി. രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. അങ്ങനെ 6 ഗോസ്വാമിമാര് പ്രമുഖരാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പൊ വൃന്ദാവനില് ഇന്ന് കാണുന്ന രൂപത്തില് ഒക്കെ കാണുന്നത് അല്ലെ, പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല. കാട് മൂടിക്കിടക്കായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെയും ഈ ഗോസ്വാമിമാരുടെയും ഒക്കെ കാരണത്താലാണ് അത് ഇന്നുള്ള പോലെ ഒക്കെ പുതുക്കി ഒക്കെ ചെയ്തു തന്നത്. ഇപ്പോ ഈ എന്താ പറയാ, ഗോസ്വാമി എന്ന് പറഞ്ഞാല് എന്താണ്? ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നിയന്ത്രണമുള്ള ആള്. ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ വേണ്ടപ്പോഴൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ആളാണ് ഗോസ്വാമി. നമ്മളൊക്കെ ആരാ? ഗോദാസര അല്ലേ? നമ്മൾ എങ്ങനെയാ ഇന്ദ്രിയങ്ങൾ പറയണേ അതുപോലെ നീങ്ങുന്നവരാ നമ്മള് ഗോദാസന്മാര്. പക്ഷെ ഇവരൊക്കെയോ ഗോസ്വാമിമാരാണ്. വലിയ തലമാണ് ഇവരുടെയൊക്കെ. നമുക്ക് ഒന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ അവര് വൃന്ദാവനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഗോവർദ്ധന പരിക്രമ ഈ രീതിയിലാണ്. പിന്നെ രാധാകുണ്ഡത്തിന്റെ മഹത്വം, അങ്ങനെ അവിടെ എല്ലാം ചിട്ടപ്പെടുത്തിയത് അനുഗ്രഹീതരായ ഈ വൈഷ്ണവരാലെ ആണ്. രൂപ ഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് ശ്രീല സനാതന ഗോസ്വാമി. ഗുരുവും തന്നെയാണ്. ശ്രീല രൂപ ഗോസ്വാമിയുടെ ഗുരുവും സനാതന ഗോസ്വാമിയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള് ഏറ്റവും നന്നായി ഗ്രഹിച്ചിരുന്നത് ശ്രീല രൂപ ഗോസ്വാമി ആയിരുന്നു അല്ലെ. അതുകൊണ്ടാണ് ശ്രീല രൂപ ഗോസ്വാമിയെയാണ് ശാക്തീകരിച്ചിട്ടുള്ളത്. അദ്ദേഹമാണ് കൂടുതൽ ഗ്രഹിക്കാൻ കഴിവുള്ള ആളുണ്ടായിരുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ മഹാപ്രഭു തന്നെ ഇദ്ദേഹത്തെ ഈ സമ്പ്രദായത്തിന്റെ ഗുരു ആക്കുകയും ചെയ്തു. ഈ സമ്പ്രദായത്തെ മുന്നോട്ട് നയിക്കാൻ നിർദ്ദേശിച്ചു.
അങ്ങനെ വൃന്ദാവനത്തിലെ മറ്റു ഗോസ്വാമിമാരും ഇദ്ദേഹത്തെ തന്നെ അനുകരിച്ചുകൊണ്ടിരുന്നു. രൂപ ഗോസ്വാമിയുടെ ചരിത്രം മുഴുവൻ പറയാൻ പറ്റില്ല, വളരെ വലുതായിരിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കി പോകാം. ഇപ്പോ അന്ന് ബംഗാളിലൊക്കെ മുസ്ലിം ഭരണമായിരുന്നു. മുഗളരാണ്, നവാബ് ഹുസൈൻ ഷാ ഭരിച്ചുകൊണ്ടിരുന്ന കാലം. ഇപ്പൊ ബുദ്ധി സാമർഥ്യം ഉള്ള ബ്രാഹ്മണ കുടുംബത്തിലാണ് ഈ രണ്ടുപേര് ജനിച്ചിരുന്നത്, ഈ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. അപ്പോ ഇവരെ മന്ത്രിയാക്കണം എന്ന് നവാബിന് ആഗ്രഹം. അപ്പൊ ഇവര് കൂട്ടാക്കിയില്ല. അപ്പൊ മന്ത്രിയാവണമെങ്കിൽ എന്ത് വേണം? മുസൽമാന്മാരാവണം ഇവര്. അങ്ങനെ സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോഴ് പറഞ്ഞു, എന്നാ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ പേരെയും, എല്ലാ ഭക്തന്മാരെയും നശിപ്പിക്കും എന്ന് ഭീഷണിപ്പെടുത്തി. കാരണം അതുകൊണ്ട് അവരൊക്കെ ചേരേണ്ടതായിട്ട് വന്നു. പിന്നെ അവര് പേരൊക്കെ മാറ്റി. തബീർ ദാസ്, സഖാസ് മല്ലിക്, അങ്ങനെയൊക്കെ പേരുകളായിരുന്നു ഇവരുടെ. അങ്ങനെ ഇവര് ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാനിടയായി. അപ്പോഴ് ഇവർക്ക് തോന്നി ഈ ജോലിയിൽ നിന്നൊക്കെ വിരമിക്കണം എന്ന് ആഗ്രഹമായി. അങ്ങനെ ജോലിയിൽ നിന്ന് വിരമിക്കാൻ രൂപ ഗോസ്വാമി, എന്താണ് സഖാർ മല്ലിക് എന്നാ എന്തോ പേര്, അപ്പൊ അദ്ദേഹത്തിന് ഇതിന്ന് മാറണം. അങ്ങനെ കുറെ റിക്വസ്റ്റ് ചെയ്തപ്പോഴ് അങ്ങനെ നവാബ് സമ്മതിച്ചു. അങ്ങനെ വളണ്ടറി റിട്ടയർമെന്റാ അല്ലേ? അപ്പൊ ആപ്പിള് കുറെ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും അല്ലേ? എന്താണ് കിട്ടിയതെന്നറിയോ? ഒരു ബോട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങളാണ് കിട്ടിയത് രൂപ ഗോസ്വാമി പോരുമ്പോൾ. അങ്ങനെ അതിനെ ഡിവൈഡ് ചെയ്യാണ് അദ്ദേഹം ചെയ്തത്. 50% ആ കിട്ടിയ പണത്തിന്റെ 50% അദ്ദേഹം ഭക്തിയുത സേവനത്തിനായി വിനിയോഗിച്ചു. 25% ആവശ്യമുള്ള ബന്ധുക്കൾക്ക്, ആവശ്യക്കാർക്കൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. 25% സ്വന്തം ആവശ്യത്തിന് നീക്കിവെച്ചു. അങ്ങനെ അത് എല്ലാ ഗൃഹസ്ഥർക്കും അത് ഫോളോ ചെയ്യാവുന്ന ഒരു പ്രിൻസിപ്പിളായിട്ട് അതങ്ങനെ നിലനിന്നു. അങ്ങനെ പിന്നെ ഇദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പോയി ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങനെ അവിടെ അതറിഞ്ഞ് സനാതനും വിരമിക്കണം എന്നുള്ള ആഗ്രഹമായി. അത് പറഞ്ഞപ്പോഴേ നവാബ് പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ റിട്ടയർ ചെയ്താ എങ്ങനെയാ പറ്റുക എന്ന് പറഞ്ഞ് അദ്ദേഹം നിർബന്ധിച്ചപ്പോ അദ്ദേഹത്തിന് ജയിലിലടച്ചു. തബീർ ദാസിനെ ജയിലിലടച്ചു. അപ്പൊ എന്താ ചെയ്യാ? രൂപ ഗോസ്വാമി ഇത് അറിഞ്ഞിട്ട് കയ്യിലുള്ള പണമൊക്കെ ഉപയോഗിച്ചിട്ട് ഇദ്ദേഹത്തെ മോചിപ്പിക്കുകയാണ്. ജയിലിലുള്ള ആളുകൾക്ക് എന്തൊക്കെയോ ടിപ്സ് ഒക്കെ കൊടുത്ത്, പൈസയൊക്കെ കൊടുത്ത് എങ്ങനെയൊക്കെയോ ഓടിച്ചാടി അവിടുന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും മഹാപ്രഭുവിന്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിച്ച് ഗോസ്വാമിമാരാവുകയാണ് ഉണ്ടായത്. ഇപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഡയറക്റ്റ് ശിഷ്യനാണ് ശ്രീല രൂപ ഗോസ്വാമി. പ്രയാഗ് രാജിൽ വെച്ചിട്ട് ദശാശ്വമേധ ഘട്ട് ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ചൈതന്യ മഹാപ്രഭു എല്ലാ അറിവുകളും പകർന്നു നൽകിയത്. ഭക്തി സംബന്ധിച്ചിട്ടുള്ള എല്ലാം വിശദമായിട്ട് അവിടെ വിവരിച്ചു കൊടുത്തു. അലഹാബാദ്, അതാണ് ഇന്നിപ്പോ യുപിയിൽ പ്രയാഗ് രാജ് എന്ന് അറിയപ്പെടുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ലഭിച്ച അറിവ് സ്വന്തം ഉന്നമനത്തിനും മറ്റുള്ളവർക്ക് പ്രയോജനത്തിൽ വരുത്തുകയാണ് ശ്രീല രൂപ ഗോസ്വാമി ഈ ഗ്രന്ഥത്തിലൂടെ ചെയ്തിരിക്കുന്നത്. കൃഷ്ണഭക്തി പ്രചാരം, അതാണ് ഉദ്ദേശം, ലക്ഷ്യം. അപ്പോ ഗൗഡീയ വൈഷ്ണവരെ പ്രത്യേക പേരിലാണ് ഇപ്പൊ അറിയപ്പെടുക. ഒരു പ്രത്യേക പേരും കൂടെ ഉണ്ട് ഈ ഗൗഡീയ വൈഷ്ണവർക്ക്. എന്താണെന്നോ? രൂപാനുഗ എന്നാണ്. രൂപ ഗോസ്വാമിയെ അനുഗമിച്ച് പിൻഗാമികൾ, നമ്മളൊക്കെ പിൻഗാമികളാ രൂപ ഗോസ്വാമിയുടെ. രൂപാനുഗ. അപ്പൊ ആധ്യാത്മിക ജീവിതത്തില് സഫലത കൈവരിച്ചവരുടെ പാത പിന്തുടരുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് എളുപ്പവും. അവര് മാർഗം കാണിച്ചു തന്നിട്ടുണ്ട് അല്ലെ? അവര് കുറെ സ്ട്രഗിളൊക്കെ ചെയ്തിട്ടാ അങ്ങനെ ഈ മാർഗത്തിലൂടെ പോയാല് ആധ്യാത്മിക പുരോഗതി ഉണ്ടാവും എന്ന് തെളിയിച്ചു തന്നവരാ. അപ്പൊ നമ്മൾ എന്ത് വേണം? അവരുടെ പാത പിന്തുടർന്നാ മതി അല്ലെ? എങ്ങനെ അതിലൂടെ നടക്കാം എന്ന് അവര് നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. ഇന്നിപ്പോ എന്താ ആളുകളൊക്കെ ചെയ്യണേ? ആരെയും ഫോളോ ചെയ്യാൻ, ആരുടെയും നിർദ്ദേശം അനുസരിക്കാനൊന്നും ഇന്നുള്ളവർക്ക് മടിയാ അല്ലെ? അവര് ഇപ്പൊ സ്വന്തമായിട്ട് ഓരോ വഴി ഉണ്ടാക്കാൻ ശ്രമിക്കും. സക്സസ് ആവുമോ? ഒട്ടില്ല താനും. ഇപ്പോ ബോംബെന്ന് കൽക്കട്ടയ്ക്ക് പോകാൻ ഓൾറെഡി വഴിയുണ്ട് അല്ലെ? ഹൈവേ ഉണ്ട്.
ആ ഹൈവേയിലൂടെ പോയാൽ മതി, മറ്റൊരു വഴി ഉണ്ടാക്കിയിട്ട് പോകേണ്ട ആവശ്യമില്ല, അല്ലേ? ഇപ്പൊ നമ്മൾ എന്ത് വേണം? ശ്രീലരൂപ ഗോസ്വാമിയുടെ പാത പിന്തുടരുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രൂപാനുഗരാവുക നമ്മള്. മഹാപ്രഭു എപ്പോഴാണ് ഈ ശിക്ഷ നൽകിയത്? കലിയുഗ അവതാരാണ് മഹാപ്രഭു. നമുക്കറിയാം, ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണ്. പകുതി ജീവിതം അദ്ദേഹത്തിൻ്റെത് ജഗന്നാഥപുരിയിൽ തന്നെ ആയിരുന്നു, അല്ലേ? ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ നമുക്ക് തന്ന വരികളുടെ പേരെന്താണ്? ആർക്കറിയാം? അഷ്ടകം തന്നില്ലേ? എന്താ അതിന്റെ പേര്? ശിക്ഷാഷ്ടകം. ആർക്കും അറിയില്ല, അല്ലേ? അതൊക്കെ പഠിച്ചോളൂ കേട്ടോ. ചൈതന്യ മഹാപ്രഭുവിന് പറയാനുള്ളതെല്ലാം ഈ 8 ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്ര മഹത്തരമായതാണ് ശിക്ഷാഷ്ടകം. 8 സ്റ്റാൻസ മാത്രം, 8 ശ്ലോകങ്ങൾ മാത്രാണ് അതിലുള്ളത്. അദ്ദേഹം ശ്രീ ചൈതന്യ മഹാപ്രഭു പല ഉപദേശങ്ങളും രൂപ ഗോസ്വാമിക്ക് നൽകി ഭക്തിയിൽ മുന്നേറാനായിട്ടുള്ള പ്രാക്ടിക്കൽ നോളജാണ് കൊടുത്തത്. ഇപ്പൊ സത്വഗുണത്തിലേക്ക് എങ്ങനെ ഉയരാം എന്നുള്ള നിർദ്ദേശങ്ങളാണ് ഈ 11 ശ്ലോകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ത്യജിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെ ഉപേക്ഷിക്കണം നമ്മൾക്ക് ഭക്തിയിൽ മുന്നേറണം എന്നുണ്ടെങ്കിൽ, അതുപോലെ അനുവർത്തിക്കേണ്ടത് ഏതൊക്കെയാണ് എന്നെല്ലാം ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഉപദേശാമൃതത്തെ കുറിച്ചും എല്ലാം ശ്രീലരൂപ ഗോസ്വാമിക്കും മറ്റു ഭക്തർക്കും എല്ലാം ഉപദേശം നൽകിയത് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെയാണ്. ഒരിക്കല് രൂപ ഗോസ്വാമിയുടെ ശിഷ്യനും ഇളയ സഹോദര പുത്രനുമായിട്ടുള്ള ജീവ ഗോസ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കല് വല്ലഭാചാര്യയുടെ അടുത്ത് ഒരിക്കൽ കാണുകയാണ്. വല്ലഭാചാര്യ ഇങ്ങനെ വരികയാണ് രൂപ ഗോസ്വാമിയുടെ അടുത്ത്. വാദപ്രതിവാദത്തിൽ എല്ലാവരെയും തോൽപ്പിച്ച് അങ്ങനെ അദ്ദേഹം നടക്കുകയാണ്. അപ്പൊ ആർക്കാണ് കൂടുതൽ ജ്ഞാനം? എനിക്ക് തന്നെയാണ് എന്നുള്ള ഒരു ഭാവത്തിലാണ് രൂപ ഗോസ്വാമിയുടെ അടുത്തേക്ക് വന്നു. ഇപ്പൊ രൂപ ഗോസ്വാമി ഇത് മനസ്സിലാക്കി പറഞ്ഞു, താങ്കൾക്ക് തന്നെയാണ് കൂടുതൽ അറിവ് എന്ന് പറഞ്ഞു. എനിക്ക് ഇത്ര അറിവൊന്നുമില്ല എന്ന് പറഞ്ഞു രൂപ ഗോസ്വാമി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് കേവലം പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, എനിക്ക് ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞു. അതിനെന്താ പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തു. എല്ലാടെയും ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, ഞാൻ രൂപ ഗോസ്വാമിയെ തോൽപ്പിച്ചു, ഞാനാണ് ജ്ഞാനിയായിട്ട് എല്ലാ അറിവും ഉള്ള പണ്ഡിതൻ ഞാനാണ്, എല്ലാവരെക്കാളും എനിക്ക് അറിവുണ്ട് എന്നൊക്കെ. അപ്പോ ജീവ ഗോസ്വാമി ഇത് കേട്ടപ്പോഴ് പറഞ്ഞു, ഈ വിഡ്ഢിയായിട്ടുള്ള ആളെ എന്റെ ഗുരുവിനെ തോൽപ്പിക്കുവോ? അതെങ്ങനെയാണ്? അപ്പൊ പറഞ്ഞു, ഇവിടെ വരൂ, ഈ ഒപ്പ് നിങ്ങൾ എങ്ങനെയാ സമ്പാദിച്ചതെന്നൊക്കെ എനിക്കറിയാം. ആദ്യം എന്നെ തോൽപ്പിക്കൂ, എന്നിട്ട് മതി എന്റെ ഗുരുവിനെ തോൽപ്പിക്കാൻ എന്ന്. അങ്ങനെ ജീവ ഗോസ്വാമിയുടെ മുമ്പിൽ പോലും അദ്ദേഹം തോറ്റുപോയി. അപ്പോ രൂപ ഗോസ്വാമി ഇതറിഞ്ഞപ്പോഴ് ജീവയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഈ വാണിയിൽ ഒരു കൺട്രോൾ ഇല്ല, അല്ലെ? ആരുടെ അടുത്ത് എന്താ പറയാ ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ശിക്ഷ കൊടുത്തു. ഈ വൃന്ദാവനം വിട്ടു പോയിക്കോളൂ എന്ന് പറഞ്ഞ് ശിക്ഷ കൊടുത്തു. അങ്ങനെയാണ് അദ്ദേഹം വിനയത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ട് അങ്ങനെ ഉത്തമ ഭക്തർക്ക് ഈ ഉപദേശാമൃതം കൊണ്ടൊക്കെ പ്രയോജനം ഉണ്ടാവും. അപ്പൊ പിന്നെ നമ്മളെ പോലുള്ള സാധകര്, തുടക്കക്കാർക്കോ, അല്ലെ? ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ പറയുന്നുണ്ട്, തന്റെ ജ്ഞാനം രൂപ ഗോസ്വാമിക്ക് നൽകി ചൈതന്യ മഹാപ്രഭു. ഭാഗവത ജ്ഞാനം ഭഗവാൻ ബ്രഹ്മാവിന് നൽകിയതുപോലെയാണ് ചൈതന്യ മഹാപ്രഭു ശ്രീലരൂപ ഗോസ്വാമിയെ ശാക്തീകരിച്ചത് എന്ന്. വൃന്ദാവനത്തിന്റെ മഹത്വം നഷ്ടപ്പെട്ടു പോയിരുന്നതൊക്കെ രൂപ ഗോസ്വാമിയാണ് പുനഃസ്ഥാപിച്ച് നൽകിയത്. കൃഷ്ണ തത്വ, ഭക്തി തത്വ, രസ തത്വ പ്രാപ്ത സബ്ശിഖായിൽ പ്രഭു ഭാഗവത സിദ്ധാന്ത് എന്നാ പറയാ. ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീലയിലുള്ള ശ്ലോകങ്ങളാണ്. ശ്രീരൂപ ഹൃദയേ പ്രഭു ശക്തി സഞ്ചാരീല സർവതത്വ നിരൂപണേ പ്രവീണ കരീല. ഭഗവാൻ
ആരാണെന്ന് അറിയണം അല്ലേ? കൃഷ്ണഭക്തി എങ്ങനെ ചെയ്യണമെന്നറിയണം നമ്മള്. രാധാകൃഷ്ണ പ്രേമം, അതിനായിട്ട് മഹാപ്രഭു പ്രത്യേക ശക്തി പ്രദാനം ചെയ്യാണ് ശ്രീലരൂപ ഗോസ്വാമിക്ക് ചെയ്തത്. പല തത്വങ്ങളും ഭക്തിയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം മനസ്സിലാക്കി കൊടുത്ത് എക്സ്പേർട്ടാക്കി ആ വിഷയത്തില്. അങ്ങനെ അദ്ദേഹം ഈ ഗ്രന്ഥങ്ങളൊക്കെ രചിക്കുകയാണ് ചെയ്തത്. ഓരോ ശ്ലോകവും ഗഹനമായിട്ടുള്ളതാണ്. മനസ്സ് എങ്ങനെ നിയന്ത്രണത്തിലാക്കാം, ഭക്തിയുടെ അനുകൂല പ്രതികൂല കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഈ മഹാപ്രഭു ഷഡ് ഗോസ്വാമിമാരെ ശിക്ഷണ കൊടുത്തു. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് ഈ ഗോസ്വാമിമാരെ അയക്കുമ്പോഴ് 4 നിർദ്ദേശങ്ങൾ അവർക്ക് നൽകി മിഷൻ. അപ്പോ എന്തൊക്കെയായിരുന്നു? ഭഗവാന്റെ ലീല നടന്ന സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് പുനഃസ്ഥാപിക്കുക. അത് എളുപ്പമല്ലായിരുന്നു അല്ലെ? അവര് തപസ്യ ചെയ്തു, ഭജനം ചെയ്തു, അങ്ങനെ ഭഗവാനെ പ്രത്യക്ഷമാക്കി ഭഗവാനാൽ പറയപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ് നിർമ്മിച്ചത്. രണ്ടാമത്തെ ദൗത്യം എന്തായിരുന്നു? ഭഗവാന്റെ മൂർത്തി സ്ഥാപിക്കാൻ ക്ഷേത്രങ്ങൾ പണിയണം എന്ന്. രാധാ ഗോവിന്ദ് ദേവ് മന്ദിരമൊക്കെ സ്ഥാപിച്ചു. ഇതിപ്പോൾ ജയ്പൂരിലാണ്. പൂജാ സേവ ഒക്കെ ആദ്യം ഉണ്ടായ ടെമ്പിൾ അതാണ്. ഇന്നിപ്പോ വൃന്ദാവനില് അനേകം ടെമ്പിൾ ഉണ്ട് അല്ലെ? പിന്നെ മൂന്നാമത്തെ ഭക്തിശാസ്ത്ര ഗ്രന്ഥങ്ങൾ എഴുതുക എന്ന്. നാലാമത്തെയോ ഭക്തിയോഗം പ്രചരിപ്പിക്കുക അല്ലെ? ഭക്തി രസാമൃത സിന്ധു, ലളിതാമാധവ്, വിദഗ്ധ മാധവ്, ഉദ്ധവ സന്ദേശ്, അനേകം ഗ്രന്ഥങ്ങള് ശ്രീലരൂപ ഗോസ്വാമി എഴുതിയിട്ടുണ്ട്. രൂപഗോസ്വാമിയുടെ ആവിർഭാവം 1489 മഹാപ്രഭുവിനെ കണ്ടത് 1514 രാജശാസനത്തിൽ മന്ത്രിയായിരുന്ന വേളയിലാണ് കണ്ടത്. 1516 അലഹാബാദിൽ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശങ്ങളെല്ലാം നൽകിയത്. 1517 വൃന്ദാവനത്തിലെത്തി അവിടെ നിർമ്മിച്ചു അല്ലെ? വൃന്ദാവനമൊക്കെ പഴയ രൂപത്തിൽ തന്നെ ആക്കി. 1564 ശ്രീലരൂപ ഗോസ്വാമിയുടെ തിരോഭാവം ഉണ്ടായി. അപ്പൊ ഒരു സാധകന് ഭക്തിയിൽ പുരോഗമിക്കുന്നത് എങ്ങനെയെന്ന് പറയുന്ന ബുക്കാണ് നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ. നമ്മൾ മനസ്സിലാക്കി ഭക്തിയിൽ പുരോഗമിക്കാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, ഭക്തിയിൽ പ്രതികൂലമായതൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ ചെയ്യരുതാത്തതാണ് അല്ലെ? ഡൂസ് ആൻഡ് ഡോൺസ് എല്ലാം ഇതില് പറഞ്ഞു തരുന്നുണ്ട്. 6 പ്രതികൂല ശീലങ്ങൾ പറയുന്നുണ്ട് അല്ലെ? ക്രമേണ കാണാം ഓരോ ശ്ലോകങ്ങളിലൂടെ. നമുക്ക് ഓരോ ശ്ലോകങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് പരസ്പരം. വൈദി സാധനാ ഭക്തി കൊണ്ട് ഭഗവാനെ അറിയാം. ഭഗവാനോട് പൂർണ്ണമായിട്ട് പ്രേമം ഉണ്ടാവില്ല, പക്ഷെ അത് സാധന ചെയ്ത് വളർത്തിയെടുക്കണം. ശാസ്ത്രത്തിലൊക്കെ പറഞ്ഞതുപോലെ ചെയ്യാം. രാഗാനുഗ ഭക്തി ഇല്ലാത്തവർക്ക് അങ്ങനെ നിരന്തര പ്രയത്നം കൊണ്ട് വേണം ആ ഭക്തിയിലെ പുരോഗതി വരണം എന്നുണ്ടെങ്കിൽ, ഭക്തിയുടെ ആനന്ദം അത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിരന്തരം നമ്മൾ പരിശ്രമിച്ചിട്ട് ഉന്നത തലത്തിലേക്ക് വരണം. അപ്പൊ ഉപദേശാമൃതം അത് ഭഗവാനില് പ്രേമഭക്തി വളർത്തുന്നതാണ്. ഭഗവാനോടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ അത് ആധ്യാത്മികമാണ്, ഭൗതികമല്ല. ശാസ്ത്രം പഠിച്ച് ചിത്തശുദ്ധി വരണം. ആദ്യം കാമം, ക്രോധം ഇതിനെയൊക്കെ ജയിക്കാൻ പറ്റണം. മനസ്സ് നമ്മളെ അനുസരിക്കുന്നതായി തീരണം. മനസ്സ് നമ്മുടെ ബന്ധുവായി തീരണം. നമ്മള് അപ്പോഴാണ് രാഗത്തിൽ പ്രവേശിക്കുക. വൃന്ദാവനത്തിൽ പോയാൽ രാഗം കിട്ടുമോ? ഇല്ല അല്ലേ? ഇപ്പൊ ഭക്തിയുടെ ബേസിക് റൂൾസ് അതാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് 11 ശ്ലോകങ്ങളിലൂടെ. 2 തരം ഉപദേശം ഉണ്ട് ഇതില്. ആനുകൂല്യസ്യ സങ്കല്പ എന്ന് പറഞ്ഞാൽ പുരോഗമിക്കാൻ എന്തൊക്കെ ചെയ്യണം. പ്രാതികൂല്യം വിവർജനം, അതായത് ഭക്തിയില് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്, താഴ്ന്നു ഭക്തിയില് ഭൗതികതയിൽ തന്നെ നിബന്ധിച്ചു പോകാൻ എന്തൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം, അതൊക്കെ അനുകൂല ജ്ഞാനവും പ്രതികൂല ജ്ഞാനവും നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. 11 ശ്ലോകങ്ങളാണ് പറഞ്ഞു. അതിലെ ഒന്നാമത്തെ ശ്ലോകത്തില് ഷഡ് വേഗങ്ങളെ കുറിച്ചാണ് പറയണേ. 6 തരം വേഗങ്ങൾ എന്ന് വെച്ചാൽ ത്വരകള്, ആഗ്രഹങ്ങള്. അതുപോലെ രണ്ടാമത്തേല് ഷഡ് ദോഷങ്ങളാ പറയണേ, 6 തരം ദോഷങ്ങള്. മൂന്നാമത്തേല് 6 ഗുണങ്ങളാ പറയണേ. നാലാമത്തേല് ഷഡ് സത്സംഗാണ് പറയണത്. അഞ്ചാമത്തേല് വൈഷ്ണവ സമ്മാൻ ആണ് പറയണത്, വൈഷ്ണവരെ ആദരിക്കല്.
ആറാമത്തേല് വൈഷ്ണവ അപമാൻ. അതില് വളരെ നമ്മൾ ജാഗ്രതയായിട്ടിരിക്കണം. വൈഷ്ണവരെ നിന്ദിക്കരുത്. ഏഴാമത്തേല് നിരന്തര നാമജപത്തെക്കുറിച്ച് പറയും. എട്ടില് വൃന്ദാവനവാസിയൊക്കെ വൃന്ദാവനവാസികളെ അനുകരിക്കണതിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. 9 പവിത്രമായ സ്ഥലത്ത് നിവസിക്കണതിന്റെ മഹത്വം പറയുന്നുണ്ട്. 10 ശ്രീമതി രാധാറാണിയെ കുറിച്ച്, രാധാകുണ്ടിനെ കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. പിന്നെയോ 11 ശ്രീ രാധാ ആശ്രയ് അല്ലേ, ഭഗവാന്റെ ആന്തരംഗ ശക്തിയായിട്ടുള്ള ആ രാധാറാണിയെ നമ്മൾ ആശ്രയിച്ചാൽ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കും എന്ന് പറഞ്ഞു തരുന്നുണ്ട്. 2 തരം ഭക്തിയാണ് സാധനാഭക്തി, സാധ്യഭക്തി. സാധനാഭക്തിയില് വൈദി സാധനാഭക്തിയുണ്ട്, രാഗാനുഗ സാധനാഭക്തിയുണ്ട്. സാധ്യഭക്തിയില് ഭാവഭക്തിയുണ്ട്, പ്രേമഭക്തി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്രമേണ പഠിക്കുന്നുണ്ടാവും. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് വൈദി സാധനാഭക്തി പറഞ്ഞു തരുന്നുണ്ട്. 8ാമത്തെ രാഗാനുഗ സാധനാഭക്തി പറഞ്ഞു തരുന്നുണ്ട്. 9 മുതൽ 11 വരെ ശ്ലോകങ്ങളിലെ ഭാവ പ്രേമ ഭക്തിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഉത്തമ ഭക്തരെ കുറിച്ച്, ഉത്തമ സ്ഥാനത്തെ കുറിച്ച് ഒക്കെയാണ് 9 മുതൽ 11 വരെ ശ്ലോകങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. സാധനാഭക്തി എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ഓഫ് ഡിവോഷൻ ആണ്. പ്രാക്ടീസ് നമ്മൾ പ്രായോഗിക തലത്തിൽ ചെയ്ത് നമ്മൾ അല്ലെ സാധനാഭക്തി ആചരിച്ചുകൊണ്ട് നമ്മൾ പുരോഗതി നേടാം. സാധനാഭക്തി എന്ന് പറഞ്ഞാൽ അത് ഭാവത്തോടെ വേണം നമ്മൾ ചെയ്യാൻ. ഭഗവാന്റെ അർച്ചാ വിഗ്രഹത്തെ പൂജിച്ച് അങ്ങനെ നമുക്ക് ഭഗവാൻ എൻ്റെ സ്വന്തമാണ് എന്നുള്ള ഒരു ഭാവം ഉണരുകയാണ് ചെയ്യാം അല്ലേ. അതുപോലെ മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാതാവും. അപ്പൊ ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ ആഗ്രഹം മാത്രം നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ 6 ഗോസ്വാമിമാരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അതൊക്കെ അവരുടെ പേരുകളൊക്കെ പഠിക്കണം. നമ്മുടെ ആമുഖത്തില് ടെക്സ്റ്റില് ആമുഖത്തിലുണ്ട്. ആമുഖം ഒന്ന് വായിച്ചു നോക്കണം. ശ്രീ രൂപ സനാതന രൂപ രഘുനാഥ ഭട്ട, ഗോപാല ഭട്ട, രഘുനാഥ ദാസ്, രൂപ ഗോസ്വാമി ആണ് 6 പേര്. അതിൽ നായകനായിട്ടുള്ളത് രൂപ ഗോസ്വാമി. ആധ്യാത്മിക ലോകത്തില് രൂപ ഗോസ്വാമിക്ക് വളരെ വലിയ സ്ഥാനമാണ്. രാധാകൃഷ്ണന്മാർക്ക് അഷ്ടസഖികളുണ്ട്. നമുക്കറിയാം പ്രധാനപ്പെട്ട എന്തൊക്കെയാണ് പേര്: ചമ്പകദേവി, തുംഗവിദ്യ, സുദേവി, രംഗദേവി, ഇന്ദുലത, അങ്ങനെ 8 സഖികളുണ്ട്. അതില് ലളിത, വിശാഖ സഖികള് ഏറ്റവും പ്രധാനപ്പെട്ടവര്. കൃഷ്ണന്റെ അടുത്ത് കാണുന്നത് ലളിതാ സഖി, രാധാറാണിയുടെ അടുത്ത് കാണുന്നത് വിശാഖ സഖിയാണ്. ആ ലളിതാ സഖിയുടെ സഹായിയായിട്ടുള്ള മഞ്ജരി ഉണ്ട്. കുറെ മഞ്ജരികളുണ്ട് എല്ലാവർക്കും സഹായികളായിട്ട്. അപ്പൊ ലളിത സഖിയുടെ സഹായിയായ മഞ്ജരിയാണ് രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് രൂപ ഗോസ്വാമിയായിട്ട് ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോഴ് വൃന്ദാവനത്തില് വന്നത്. സാമാന്യ വ്യക്തിയോ സാധുവോ ഒന്നുമല്ല, വലിയ സ്ഥാനമാണ് രൂപ ഗോസ്വാമിക്കുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നതോ ഉന്നതമായ വിഷയമാണ് നമ്മൾ പഠിക്കുന്നത്. യാത്ര വളരെ വലുതാണ്. നമ്മുടെ തലം അതെവിടെയാണെന്ന് അറിയില്ല. വളരെ ലോവർ ലെവലിലായിരിക്കാം ചിലപ്പോ നമ്മൾ അറിഞ്ഞൂടാ. അപ്പൊ നമ്മള് ഉയരണം അല്ലെ. ഭക്തിയിൽ നമുക്ക് ഉന്നത തലത്തിലെ പ്രേമഭക്തി വരെ എത്തണം അല്ലേ. ആ വാസുദേവ അവസ്ഥ വരണം. അങ്ങനെ അതിന് ആദ്യം എന്ത് വേണം? ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് മൈൻഡ് കൺട്രോൾ, സെൻസ് കൺട്രോൾ ആണ് അല്ലെ. മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. രണ്ടാമതോ മനസ്സിനെ എപ്പോഴും സത്വഗുണത്തില് നിലനിർത്തുക അല്ലെ. നിയന്ത്രിച്ചാൽ മാത്രം പോരാ, അതിനെ സത്വഗുണത്തില് നിലനിർത്താൻ സാധിക്കണം. ഒരു വ്യക്തി യോഗമാർഗത്തിൽ ചരിക്കുമ്പോഴ് മനസ്സിനെ നിയന്ത്രിച്ചില്ല എങ്കില് ഒട്ടും മുന്നേറ്റം ഉണ്ടാവില്ല. മനസ്സ് ഒന്ന് പറയും, ഇന്ദ്രിയങ്ങളോ ഓരോ വിഷയങ്ങൾക്ക് പിന്നാലെ പോകും. മനസ്സിനെ നിയന്ത്രിക്കാത്ത വ്യക്തിക്കോ ആത്മീയ പുരോഗതി ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രണത്തിലല്ലാതെ വരുമ്പോഴ് നമ്മൾ ഓരോ പാപങ്ങളൊക്കെ ചെയ്യും. തെറ്റൊക്കെ പ്രവർത്തിക്കണത് അങ്ങനെയാ അല്ലെ. ഭഗവാന്റെ നിയമത്തിനൊക്കെ വിരുദ്ധമായിട്ട് പലതും നമ്മൾ ചെയ്തു പോകും. ഓ പ്രഭുപാദ് പറഞ്ഞു, ത്രിഗുണ പ്രഭാവത്താലെ മനസ്സ് നമ്മുടെ ഹിതത്തില് പ്രവർത്തിക്കില്ല. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, സത്വം സഞ്ജായതേ ജ്ഞാനം എന്ന്. സത്വഗുണത്തിലുള്ളവർക്ക് ഭക്തിയിൽ വളരാൻ സാധിക്കുള്ളൂ.
ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാതെ പുരോഗതി ഉണ്ടാവില്ല. മനസ്സിനെ സത്വഗുണത്തിൽ സ്ഥിതമാക്കി നിർത്താൻ സാധിക്കണം. അപ്പൊ നമ്മൾ അതിനാ ഈ ഉപദേശാമൃതമൊക്കെ പഠിക്കണത്. ഒക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് സത്വഗുണത്തിലേക്ക് വരാം. ഭഗവാന് സേവ ചെയ്യാം, അതല്ല നമ്മുടെ കർത്തവ്യം. നമ്മൾ കണ്ടു അല്ലേ, നമ്മള് ദാസരാണ് അല്ലേ, ഭഗവാൻ യജമാനനാണ്. അപ്പൊ ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മൾ സത്വഗുണത്തിൽ വരേണ്ടത് അല്ലേ, ഭഗവാനെ അറിയാം എന്നാണ് ഉദ്ദേശം. മനസ്സും ഇന്ദ്രിയങ്ങളും നമുക്ക് വശപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഭഗവത് സേവനം ശരിയായിട്ട് ചെയ്യാൻ സാധിക്കില്ല അല്ലേ. കൃഷ്ണസേവ, ദർശനം, സ്മരണം ഒന്നും ശരിയാവില്ല മനസ്സ് നിയന്ത്രണത്തിലില്ല എങ്കിൽ. ഭഗവാന്റെ സേവനം നല്ല രീതിയിൽ പോവാൻ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ശരിയാവണം. ചിലര് ചിന്തിക്കും ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ എല്ലാം ശരിയാവില്ലേ എന്ന് ചിന്തിക്കും അല്ലെ. ഭക്തി മാർഗം എന്നുള്ളത് കൃപാമാർഗം തന്നെയാണ്. ഭഗവാന്റെയും ഭക്തരുടെയും കൃപ കൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഭക്തി മാർഗത്തിൽ എത്താൻ കഴിഞ്ഞത്. നമുക്ക് പല ദുർഗുണങ്ങളുണ്ട്. ചിത്തമൊന്നും നമ്മുടെ ശുദ്ധമല്ല. ഗ്രന്ഥ പഠനത്തിനുള്ള പ്രാപ്തിയൊക്കെ ബുദ്ധിയൊക്കെ നമുക്ക് വലിയ കുറവാ അല്ലെ. അതുപോലെ ഗ്രഹണ ശക്തി അതൊന്നും ധാരാളം ഇല്ല നമുക്ക്. ഇപ്പൊ നമുക്കുള്ളത് എന്താ? വൈഷ്ണവ കൃപ, ഭഗവത് കൃപ. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മാർഗത്തിലേക്ക് വന്നത് തന്നെ. ഒരു തവണ വന്നു എന്ന് പറഞ്ഞിട്ടോ മുന്നോട്ട് പോവാൻ ശ്രമിക്കാതിരുന്നാലോ അത് പിന്നെ താഴോട്ട് പോവും നമ്മള് അല്ലെ, പതിച്ചു പോവും. മുന്നേറാനുള്ള പ്രയത്നം നമ്മൾ തന്നെ ചെയ്യണം. ഇതിന് സഹായം വൈഷ്ണവരും ഭഗവാനും ഒക്കെ നൽകിയേക്കാം. നമ്മുടെ രജോ തമോ ഗുണങ്ങളെ കുറച്ചു കൊണ്ടുവരണം, സത്വഗുണത്തെ വർദ്ധിപ്പിക്കണം നമ്മള്. അല്ലെങ്കിൽ ഭക്തി മാർഗത്തില് ഉറച്ചു നിൽക്കാൻ സാധിക്കില്ല. നമ്മള് മനോബലം ഇല്ലാണ്ട് ദുർബലരായി പോവും. ഭക്തിയുടെ ആ പ്രകാശം ഉണ്ടല്ലോ, അഗ്നി, ആ ചൂട് അതുണ്ടാവില്ല, തണുത്തു പോവും, തീരെ ഉത്സാഹം ഉണ്ടാവില്ല. അതിനാല് സത്വഗുണം വളർത്താൻ നമ്മൾ പരിശ്രമിക്കണം. താഴെ തലത്തിൽ നിന്ന് മുകളിലെ തലം വരെ എത്താൻ കഠിന പരിശ്രമം തന്നെ വേണം. ഉപദേശാമൃതം നമുക്കതിന് സഹായിക്കും. ഉപദേശാമൃതം പാലനം ചെയ്തുകൊണ്ടിരുന്നാല് ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്, പിന്നീട് എല്ലാ ജ്ഞാനവും സ്വയം സ്ഫുരിതമായി കിട്ടും നമുക്ക് എന്നാണ്. സത്യം വളർന്നു കഴിഞ്ഞാല് പിന്നീടുള്ള ജ്ഞാനമൊക്കെ സ്വയം പ്രകാശിതമാവും. ഭഗവാൻ ഹൃദയത്തിലിരുന്ന് പ്രകാശിതമാക്കും അല്ലെ. ജ്ഞാനദീപേന ഭാസ്വത എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീത. ഇപ്പൊ ഫ്ലൈറ്റില് നമ്മൾ പോകണം എന്നുണ്ടെങ്കില് നമുക്കിവിടെ റോട്ടിൽ ഇറങ്ങി നിന്നാ പോരാ അല്ലെ, എയർപോർട്ടിൽ എത്തണം അല്ലെ. വേറെ എവിടെയും നിന്നാലൊന്നും പറ്റില്ല. അതുപോലെ സത്വഗുണം എയർപോർട്ട് പോലെയാണ്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാൻ സത്വഗുണം വേണം. എയർപോർട്ടിൽ എത്താനോ പ്രയത്നം വേണം അല്ലേ, ടാക്സി ഒക്കെ പിടിച്ച് പോണം ദൂരം. ഇതുപോലെ സത്വഗുണത്തിലെത്താനും പ്രയത്നം വേണം. നമ്മുടെ ആ മനോഭാവം ഉണ്ടല്ലോ, മനോവൃത്തി, ആറ്റിറ്റ്യൂഡ് എന്ന് പറയും, അത് കൃഷ്ണഭക്തിയിൽ പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മനോഭാവം ഉണ്ടല്ലോ, അത് ആ ഭക്തന്റെ മനോഭാവത്തെ അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഒരാളുടെ പുരോഗതി ഉണ്ടാവുക. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് അല്ലെ, പ്രചാരം ചെയ്യുന്നുണ്ട്, വൃന്ദാവനത്തിൽ പോകുന്നുണ്ട്. എത്രയൊക്കെ ചെയ്താലും ഏത് ഭാവത്തിലാണോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഭക്തിയിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ള ശരിയായിട്ടുള്ള ധാരണ ഉണ്ടാവണം നമുക്ക്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, നാമജപം, പഠനം, പ്രസാദ സേവ, ഇതെല്ലാം ആദ്യം ചെയ്ത് ഭഗവാൻ പ്രസന്നനായി എന്ന് നമ്മൾ കരുതും അല്ലെ. സഫലത എപ്പോഴാ ഉണ്ടാവുക? വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡിനെ ആശ്രയിച്ചിട്ടാ. ഇതെല്ലാം നമ്മൾ ചെയ്യണത് എങ്ങനെയുള്ള മനോഭാവത്തോടെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ എന്താണ് ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയണത്? ഇപ്പൊ നമ്മള് 1/2 ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം പകുതി നിറച്ച ഗ്ലാസ് വെള്ളം ഉണ്ട് വിചാരിക്കുക. ആ പകുതി നിറച്ച ഗ്ലാസ് വെള്ളം കാണുമ്പോ ഒരാൾ എന്താ പറയാ? ഓ, വെള്ളമുണ്ട്, കുടിക്കട്ടെ എന്ന് പറയും. നേരെ വേറൊരാൾ എന്താ പറയും? ഓ, പകുതിയേ ഉള്ളോ എന്ന് പറയും അല്ലെ. വളരെ നിസ്സാരമാക്കി കളയും. അതുപോലെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണ് അതിനെ നോക്കി കാണുക. അതുപോലെ വേറൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അമേരിക്കയിലെ ഒരു ചെരുപ്പ് നിർമ്മാണ കമ്പനിയാണ് കേട്ടോ. അവിടെ അവർക്ക് സെയിൽസിന് വേണ്ടിയിട്ട് സെയിൽസ് മാനേജറെ ആഫ്രിക്കയിലേക്ക് വിടുകയാണ്. അപ്പൊ അവിടെ ചെന്നു നോക്കുമ്പോ എന്താ,
അവിടുത്തെ ആളുകളൊന്നും ചെരുപ്പ് ഉപയോഗിക്കണില്ല, പാദരക്ഷകളും ഉപയോഗിക്കണേ ഇല്ല. അപ്പൊ അയാൾക്ക് ഇനി ഇവിടെ എങ്ങനെ ചെലവാക്കാൻ പറ്റും, അവർക്ക് അതൊന്നും ഉപയോഗത്തിലേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നിട്ട് സിഇഒയുടെ അടുത്ത് പറഞ്ഞു, അവിടെ ഉണ്ടല്ലോ ഒരാളും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമ്മളുടെ ചെരുപ്പ് ഒന്നും അവിടെ ചെലവാകാൻ പോണില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്ത് ചെയ്തു, വേറൊരാളെ സെയിൽസ് മാനേജറെ പറഞ്ഞു വിട്ടു, അങ്ങോട്ട് വിസിറ്റ് ചെയ്തിട്ട് വരൂ എന്ന് പറഞ്ഞു, നമ്മുടെ സാധ്യതകളൊക്കെ നോക്കി കണ്ടറിയാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പോയിട്ട് ഇദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ആരും ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോ ഇദ്ദേഹം മടങ്ങി വന്നിട്ട് പറഞ്ഞു, സാർ, അവിടെ നമുക്ക് വലിയ സാധ്യതകളാണ് ഉള്ളത്, അവിടെ ആരും ഇതുവരെ ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ ഫാക്ടറിയിൽ പ്രോഡക്റ്റ് മുഴുവനും അവിടെ ചെലവാക്കാൻ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ആറ്റിറ്റ്യൂഡ് അല്ലേ. ഇപ്പോ ഈ സെയിൽസ് മാനേജറുടെ പോലെ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം, എത്ര സിൻസിയർ ആയിട്ട് നമ്മൾ ഭഗവാനിലേക്ക് നോക്കിക്കാണുന്നു, ഭഗവാനെ കാണുന്നു, തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭക്തിയുടെ കാര്യത്തില് ഈ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനമാണ്. നമ്മൾ ഇപ്പോഴുള്ള ഈ ആറ്റിറ്റ്യൂഡ് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീല രൂപ ഗോസ്വാമിയുടെ പ്രണാമ മന്ത്രമാണ് ഇത്. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ചൈതന്യദേവന്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം നൽകുന്നത് എന്ന്. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഈ ശ്ലോകം ആരാ ഒന്ന് ചൊല്ലുക? യശോദ മാതാജി ചൊല്ലൂ, ഈ ശ്ലോകം ഒന്ന് ചൊല്ലൂ. ഹരേ കൃഷ്ണ. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിനം യേന ഭൂതലേ സ്വയം രൂപ കഥാമാഹ്യം ദദാതി സ്വപദാന്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുക? ഹരേ കൃഷ്ണ. ചൊല്ലു. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാള് ചൊല്ലൂ. പ്രീതി മാതാജി ചൊല്ലൂ. പ്രീതി ശങ്കർ മാതാജി ചൊല്ലൂ. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് സ്ക്രീൻ വലുതാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കാണാനും പറ്റുന്നില്ല. വിഷ്ണുപ്രിയ മാതാജി ചൊല്ലൂ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ശ്രീലരൂപ ഗോസ്വാമിയുടെ പ്രണാമ മന്ത്രമാണ് ഇത്. ഇതെല്ലാവരും പറ്റുന്നവരൊക്കെ ബൈഹാർട്ട് ചെയ്യാം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹപൂർത്തിക്കായിട്ടാണ് ഈ ഇവരൊക്കെ ഇവിടെ രൂപ മഞ്ജരി ആയിട്ടുള്ള അദ്ദേഹം രൂപ ഗോസ്വാമിയായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് ഇവിടെ വന്നത്. നമുക്കൊക്കെ ചെറിയ സ്ഥാനമല്ല അല്ലേ, രൂപ ഗോസ്വാമിയുടെ സ്ഥാനം വളരെ വലുതാണ്. നമ്മൾ വളരെ ലോവർ ലെവലിലാണ്, നമുക്ക് എത്തേണ്ട തലം യാത്ര വളരെ വലുതാണ് നമ്മുടെ. അത് ഭക്തിയിൽ പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രം പോരാ, അതൊക്കെ നമ്മുടെ ജീവിതത്തില് പ്രായോഗികമാക്കണം അല്ലെ. പ്രാക്ടിക്കൽ നോളജാ ഇവിടെ തരുന്നത് ഭക്തിയിൽ പുരോഗമിക്കാനുള്ള. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നേറണം. ഇവിടെ ടെക്സ്റ്റ് ഉള്ളവര് ആമുഖം ഒന്ന് വായിക്കൂ. ആരാ വായിക്കുക? ആരുടെ കയ്യിലാ ടെക്സ്റ്റ് ഉള്ളത്? ഞാൻ വായിക്കട്ടെ മാതാജി? വായിക്കൂ. ആമുഖം. ശ്രീലരൂപ ഗോസ്വാമിയുടെ നേതൃത്വത്തിൽ കീഴിലാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം ആവർത്തിക്കുന്നത്.
മിക്കവാറും എല്ലാ ഗൗഡീയ വൈഷ്ണവന്മാരും അഥവാ ബംഗാളി വൈഷ്ണവന്മാരും വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരുടെ ആത്മീയ ഗുരുവായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികളാണ്. അതുകൊണ്ട് തന്നെ ശ്രീല നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടിയിട്ടുണ്ട്: രൂപ രഘുനാഥ പദേ ഹായിബേ ആകൃതി കബേ ഹാമ ബുജ് ഹബസേ യുഗളപ്രീതി എന്നാണോ ഗോസ്വാമിമാരുടെ രചനകൾ മനസ്സിലാക്കുവാൻ എനിക്ക് താല്പര്യം ജനിക്കുന്നത്, അന്ന് ശ്രീ രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാക്കാനാകും. കൃഷ്ണശാസ്ത്രം എന്ന അനുഗ്രഹം മനുഷ്യ സമൂഹത്തിന് നൽകുവാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചത്. ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളിൽ വെച്ച് സർവോത്തമമായത് ഗോപിമാരോടൊത്തുള്ള ലീലകളാണ്. ഗോപികമാരിൽ സർവശ്രേഷ്ഠയായ ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ആവിർഭവിച്ചത്. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം മനസ്സിലാക്കുകയും അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രീ രൂപ സനാതന ഭട്ട രഘുനാഥ, ശ്രീ ജീവ ഗോപാല ഭട്ട ദാസ രഘുനാഥ എന്നീ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ ഗൗരവപൂർവം പാലിക്കണം. ശ്രീലരൂപ ഗോസ്വാമിയാണ് എല്ലാ ഗോസ്വാമിമാരുടെയും നേതൃത്വം വഹിച്ചിരുന്നത്. നാം ഏവരെയും ശരിയായ ദിശയിലേക്ക് നയിക്കുവാനാണ് അദ്ദേഹം ഉപദേശാമൃതം രചിച്ചത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഷ്ടശ്ലോകങ്ങൾ അടങ്ങിയ ശിഷ്ടാഷ്ടകം പോലെ തന്നെ പരിശുദ്ധ വൈഷ്ണവരായി തീരുവാനുള്ള വഴി കൂടിയാണ് രൂപ ഗോസ്വാമിയുടെ ഉപദേശാമൃതം. എല്ലാ ആത്മീയ കർമ്മങ്ങളുടെയും പ്രഥമധർമ്മം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കാത്ത പക്ഷം ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ സാധ്യമല്ല. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും തന്നെ തമോ രജോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ടവരാണ്. രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഒരാൾ സത്വഗുണത്തിന്റെ തലത്തിലേക്ക് ഉയരണം. അങ്ങനെയാകിൽ മുന്നേറുവാനുള്ള മാർഗം ക്രമേണ വെളിവാകും. അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗമനം ഉണ്ടാകുന്നത്. കൃഷ്ണാവബോധ അനുയായി ഒരു പരിപൂർണ ഗോസ്വാമിയായി തീരണം. വൈഷ്ണവരെ പൊതുവിൽ ഗോസ്വാമി എന്ന അഭിസംബോധന ചെയ്യാറാണ് പതിവ്. വൃന്ദാവനത്തിൽ ഈ പേരിലാണ് ഓരോ ക്ഷേത്രത്തിന്റെയും മുഖ്യ നടത്തിപ്പുകാരൻ അറിയപ്പെടുന്നത്. ഒരു പരിപൂർണ കൃഷ്ണഭക്തനായി തീരണമെങ്കിൽ ഗോസ്വാമിയാവുക തന്നെ വേണം. ഗോ എന്നാൽ ഇന്ദ്രിയങ്ങൾ, സ്വാമി എന്നാൽ യജമാൻ. സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്ത പക്ഷം ഒരാൾക്ക് ഗോസ്വാമിയാകുവാനാവില്ല. ഒരു ഗോസ്വാമിയും പരിശുദ്ധ ഭഗവത് ഭക്തനായി തീർന്ന് ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ ശ്രീലരൂപ ഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങൾ പാലിക്കണം. ഭക്തിരസാമൃത സിന്ധു, വിദഗ്ധ മാധവം, ലളിത മാധവം തുടങ്ങി അനേകം പുസ്തകങ്ങൾ രൂപ ഗോസ്വാമി രചിച്ചിട്ടുണ്ടെങ്കിലും ഒരു തുടക്കക്കാരനായ ഭക്തന് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശാമൃതത്തിലാണുള്ളത്. ഈ നിർദ്ദേശങ്ങൾ നാം കണിശമായി പാലിക്കണം. അങ്ങനെയാകിൽ നമ്മുടെ ജീവിതം എളുപ്പത്തിൽ പരിപൂർണമായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോ ഇതാണ് ആമുഖമായിട്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ചെറിയ ബുക്കാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വില കുറച്ച് കാണണ്ട. വളരെ ഗഹനമായിട്ടുള്ള താത്വികമായിട്ടുള്ള അറിവാണ് നമുക്ക് ഇതിലൂടെ ശ്രീലരൂപ ഗോസ്വാമി നമുക്ക് തരുന്നത്. ബ്രാഹ്മണ സാരസ്വത കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നവാബ് ഹുസൈൻ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. ചൈതന്യ മഹാപ്രഭുവായിട്ടുള്ള കൂടിക്കാഴ്ച രാമകേളിയിലാണ് നടന്നത്. യോഗം പ്രയാഗ് രാജിൽ വെച്ചിട്ട് ആണ് ഈ ശാസ്ത്രമൊക്കെ പറഞ്ഞു കൊടുത്തത്. ഇതാണ് ശ്രീല രൂപ ഗോസ്വാമി. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. നാളെ മുതലാണ് നമ്മൾ ശ്ലോകത്തിലേക്ക് കടക്കുന്നത്. ശ്രീലരൂപ ഗോസ്വാമിക്ക് ജയ്. എല്ലാം ബ്ലാക്ക് ബോക്സ് മാത്രമാണ് എനിക്ക് കാണുന്നത്. മാതാജി ഇതിൽ എക്സാം ഉണ്ടാവുമോ? ഉണ്ടാവും. ബുക്കില്ല. ബുക്ക് വാങ്ങിച്ചോളൂ. അതിപ്പോ എത്ര കൊറേ ദിവസം ഉണ്ടാവും അത്? ക്ലാസ് ഉണ്ടാവും അതിന്റെ?
വാങ്ങി 11 ശ്ലോകം തീരണ വരെ. ഓക്കെ. ഗുരുവായൂരിപ്പോ ക്ലാസ് ഒരു ക്ലാസ് പോകും. ഓൺലൈനായിട്ട് വാങ്ങാലോ. ഒരു മെസ്സേജ് ഇട്ടാൽ മതി മാതാജി, ബുക്ക് അയച്ചു തരും. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ധന്യ മാതാജി കിട്ടാ മതിയോ? അല്ല, കടയിലെ നമ്പർ തരാം. ഇതിലേക്ക് ജയപതാക സ്റ്റോറില്ലേ അവിടുത്തെ ആ, അതാ ഞാൻ ഗുരുവായൂരിലെ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് കൊറിയർ അയച്ചു തരും മാതാജി. ഞാനതാ ചോദിച്ചത്, ഗുരുവായൂർ പോകേണ്ടി വരും.